Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Hare Hare Rama, Rama, Rama Rama, Hare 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 Rama, Hare Hare, Hare Rama, Hare Rama. Rama. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഗുരുവിന്റെ ശ്രീമദ് ഭാഗവത ശ്രീകലാപ്രസാദ്. ഓം അജ്ഞാനതിമിരാന്തസ്യാനനഞ്ജനാശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നേ നാമിൻ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 27-ാം അധ്യായം ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ അതയേവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പദീ ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേത് വശം. അതയേവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പദീ ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേത് വശം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ അതായേവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പദീ അതയേവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പദീ ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേത് വശം. അതയേവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പദീ ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേത് വശം. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വരകളെ ചൊല്ലുകളും ഹരേ കൃഷ്ണ ചൊല്ലുകളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേത് വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനിതേ ശ്രീമതി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ.
ചൊല്ലി. അധയേവ ശനൈശ്ചിത്തം പ്രസക്താമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അനുത്തര കൃഷ്ണ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതി വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്താമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി സെക്കൻഡ് ലൈനില് ലാസ്റ്റ് ലൈനില് വശം എന്നില്ലല്ലോ, മേലത്തേല് നയച്ഛം എന്നല്ലേ? വശം വേർഡ് ടു വേർഡ് മീനിങ്ങില് വശം, നിയന്ത്രണത്തിന് കീഴുന്നാണുള്ള മാതാജി. മലയാളത്തിലുണ്ട്. നോക്കാം. ഞാനൊന്ന് ഇംഗ്ലീഷിലും കൂടി നോക്കാം. മാതാജി ചൊല്ലിക്കോളൂ. ഞാൻ നോക്കട്ടെ. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രശസ്തമസതാം പദി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാം ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇംഗ്ലീഷിലും ഉണ്ട് മാതാജി, അതുപോലെ തന്നെ വശം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വശം മീനിങ് അണ്ടർ കൺട്രോൾ, നിയന്ത്രണത്തിന് കീഴിൽ. ഓക്കെ. അത് കൂട്ടക്ഷരായിട്ട് എഴുതുമ്പോൾ അതിന്റെ വാന്റെ ഒരു കുറച്ച് ഭാഗം ഇവിടെ കാണുക. ഇതിന്റെ അടിയിലായിട്ട്, താന്റെ അടിയിലായിട്ട് കേട്ടോ, ആ ലെറ്ററില്. ഓക്കെ. രാജി മാതാജി ചൊല്ലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രശസ്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ശാരദാ ശിവഭാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തം സദാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാച നയേദ്വശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ അത ഏവ ശനൈശ്ചിത്യം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേത് വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഷാർമിള വാസുദേവൻ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അത ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാ പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്തയാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. വസന്ത മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തം അസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മായാമോഹൻ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അത ഏവ ശൈനചിത്തം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അത ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ എം വിജയകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ അധ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലു. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പഥി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. ഇന്ദുമുഖി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാം. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ അഥ ഏവ ശനൈശ്ചിത്തം പ്രസക്തമസതാം പതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ അത ഏവ ശൈചിത്യം പ്രസക്തം
असदाम्पति भक्तियोगेन तीव्रेण विरक्त्या च नयेद्वशम्। हरे कृष्ण प्रभुजी, हरे कृष्ण। हरे कृष्ण। गीतासी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। चलिए बोलो। ओम नमो भगवते वासुदेवाय। अथ एव शनैश्चित्तं प्रसक्तमसतां पति भक्ति योगेन तीव्रेण विरक्त्या च नयेद्वशम्। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। ओके, जयमिला प्रसन्न माता जी, हरे कृष्ण माता जी। चलिए। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। अद एव शनैश्चित्तं प्रसक्तम् असदां पथि भक्ति योगेन तीव्रेण विरक्त्या जनयेद्वशम्। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। ओके, मिनी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। ओम चलिए। नमो भगवते वासुदेवाय। अथ एव शनैश्चित्तं प्रसक्तमसदां प्रति भक्ति योगेन तीव्रेण विरक्त्या च नयेद्वशम्। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। वत्सलाम माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। अथ एव शनैश्चित्तं प्रसक्तमसदां पदि भक्ति योगेन तीव्रेण विरक्त्या च नयेद्वशम्। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। ओके, गीता भरत माता जी, हरे कृष्ण माता जी। अनम्यूट करो। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। अद एव शयनैश्चित्तं प्रसक्तमसदां पदि भक्ति योगेन तीव्रेण विरक्त्या च नयेद्वशम्। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। शोभा प्रदीप माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। चलिए। ओम नमो भगवते वासुदेवाय। अद एव शैनिश्चित्तं प्रसक्तामसदम्पदी भक्ति योगेन तीव्रेण विरक्त्या च नयेद्वशम्। हरे कृष्ण प्रभुजी। हरे कृष्ण। गीता सर माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। चलिए। ओम नमो भगवते वासुदेवाय। अद एव शनिश्चित्तं प्रसक्तसमतां पदीं भक्ति योगेन तीव्रेण विरक्ता च नयेद्वशम्। हरे कृष्ण प्रभुजी। हरे कृष्ण। हरे कृष्ण। आत्मा कुमारी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभुजे। चलिए। ओम नमो भगवते वासुदेवाय। अद एव शनैश्चित्तं प्रसक्तमसतां पदि भक्ति योगेन तीव्रेण विरक्त्या च नयेद्वशम्। हरे कृष्ण प्रभुजे। हरे कृष्ण माता जी। ഓക്കെ ഓക്കെ, നമുക്ക് ഇതിന്റെ പ്രവർത്തനം ഭാവാർത്ഥം നോക്കാം. അതേവ, അതിനാൽ ശനൈ ക്രമേണ ചിത്തം മനസ്സ് മനസ്സ് അഥവാ അവബോധം പ്രസക്തം ആസക്തി അസദാം ഭൗതിക ആസ്വാദനങ്ങളുടെ പാതയിൽ ഭക്തിയോഗേന ഭക്തിത സേവനത്താൽ തീവ്രേണ വളരെ ഗൗരവമായി വിരക്തിയ മമതിയില്ലാതെ നയേത് അവൻ കൊണ്ടുവരണം വശം നിയന്ത്രണത്തിന് കീഴിൽ. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയം. ഇപ്പോൾ ഭൗതിക ആസ്വാദനത്തിൽ ആസക്തമായിട്ടുള്ള തന്റെ കളങ്കപ്പെട്ട അവബോധത്തെ വൈരാഗ്യത്തോടെ വളരെ ഗൗരവമായി ഭക്തിത സേവനത്തിൽ മുഴുകിക്കേണ്ടത് ഓരോ ബദ്ധാത്മാവിന്റെയും ധർമ്മമാണ്. അപ്പോൾ അവന്റെ മനസ്സും അവബോധവും പൂർണ്ണമായും നിയന്ത്രണത്തിലാകും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ.
മോചനത്തിനുള്ള പ്രക്രിയകൾ വളരെ ഹൃദ്യമായി ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. ഒരുവൻ ഭൗതിക പ്രകൃതിയാൽ ബദ്ധനാകാനുള്ള കാരണം താൻ ഭോക്താവും ഉടമയും എല്ലാ ജീവസത്തകളുടെയും മിത്രവുമാണെന്ന അവന്റെ വിചാരമാണ്. ഇന്ദ്രിയാസ്വാദനത്തെ സദാ ധ്യാനിക്കുന്നത് മൂലമാണ് ഈ മിഥ്യാചിന്ത ഉളവാകുന്നത്. ഒരു വ്യക്തി താൻ രാജ്യത്തെ ജനങ്ങളുടെയും സമൂഹത്തിന്റെയും മാനുഷികതയുടെയും ഉത്തമ മിത്രമാണെന്ന് സ്വയം വിചാരിക്കുമ്പോഴും വിവിധ ദേശീയ പരോപകാര നിസ്വാർത്ഥ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകുമ്പോഴും അവയെല്ലാം തന്നെ ഇന്ദ്രിയാസ്വാദനത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണെന്ന് കരുതണം. ദേശീയ നേതാവെന്നോ മനുഷ്യസ്നേഹിയെന്നോ പറയപ്പെടുന്നവൻ എല്ലാവരെയും സേവിക്കുന്നില്ല. അവൻ സേവിക്കുന്നത് അവന്റെ ഇന്ദ്രിയങ്ങളെ മാത്രമാണ്. അതൊരു സത്യമാണ്. ഭൗതിക പ്രകൃതിയുടെ വശീകരണത്താൽ ഭ്രമിച്ചിരിക്കുന്നതിനാൽ ബദ്ധാത്മാവിന് ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോരുത്തരും വളരെ ഗൗരവമായി ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനത്തിൽ മുഴുകണമെന്ന് ഈ ശ്ലോകത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നു. ഒരുവൻ താൻ ഉടമയോ പ്രയോജകനോ സുഹൃത്തോ ഭോക്താവോ ആണെന്ന് കരുതണമെന്നല്ല ഇതിനർത്ഥം. യഥാർത്ഥ ആസ്വാദകൻ കൃഷ്ണനാണെന്ന്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് അവൻ സദാ ഗ്രഹിച്ചിരിക്കണം. ഭക്തിയോഗത്തിന്റെ അടിസ്ഥാന തത്വം അതാകുന്നു. കൃഷ്ണൻ ഉടമയാകുന്നു, കൃഷ്ണൻ ഭോക്താവാകുന്നു, കൃഷ്ണൻ മിത്രമാകുന്നു. ഈ മൂന്ന് തത്വങ്ങളിലും ഒരുവന് സദാ സുദൃഢമായ ബോധ്യം ഉണ്ടായിരിക്കണം. ഈ തത്വങ്ങൾ സ്വയം ബോധ്യമായാൽ മാത്രം പോരാ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനും പരിശ്രമിക്കണം. ഒരുവൻ ഭഗവാന് വേണ്ടിയുള്ള അത്തരം ഗൗരവമായ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ ഉടൻ ഭൗതിക പ്രകൃതിക്ക് മേലുള്ള അവന്റെ തെറ്റായ ഉടമസ്ഥതാ വിചാരം സ്വാഭാവികമായും അകന്നുപോകും. ആ അകൽച്ചയെ വൈരാഗ്യം എന്ന് വിളിക്കുന്നു. ഭൗതികമായ ഉടമസ്ഥത എന്ന് പറയപ്പെടുന്നതിൽ വൃഥാ രമിക്കാതെ ഒരുവൻ കൃഷ്ണാബോധത്തിൽ മുഴുകണം. അതാണ് അവബോധ നിയന്ത്രണം. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിന് യോഗ പ്രക്രിയ അനിവാര്യമാണ്. യോഗ ഇന്ദ്രിയ സംയമ. ഇന്ദ്രിയങ്ങൾ സദാ പ്രവർത്തന നിരതമാകയാൽ അവയുടെ പ്രവർത്തനങ്ങൾ ഭക്തിയുത സേവനത്തിൽ നിമഗ്നമാക്കണം. അവയുടെ പ്രവർത്തനങ്ങൾ ആർക്കും അവസാനിപ്പിക്കാനാവില്ല. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം കൃത്രിമമായി നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ ഫലം പരാജയമായിരിക്കും. യോഗ പ്രക്രിയയിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ച മഹായോഗിയായിരുന്ന വിശ്വാമിത്രൻ പോലും മേനകയുടെ സൗന്ദര്യത്തിന് ഇരയായി നിബദിച്ചുപോയി. അത്തരം അനവധി സംഭവങ്ങളുണ്ട്. മനസ്സും അവബോധവും പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ മുഴുകാത്ത പക്ഷം മനസ്സിന് ഇന്ദ്രിയ സംതൃപ്തിക്കുള്ള ആഗ്രഹങ്ങളിൽ മുഴുകാൻ സദാ സന്ദർഭങ്ങൾ ഉണ്ടാവും. ഈ ശ്ലോകത്തിൽ വളരെ സാരഗർഭമായ ഒരു ആശയം സൂചിപ്പിച്ചിരിക്കുന്നു. അതിവിടെ പറയുന്നു, പ്രസക്തം അസതാം പതി. മനസ്സെല്ലായ്പ്പോഴും അസത്തിനാൽ, താൽക്കാലികമായ ഭൗതിക അസത്തിനാൽ ആകർഷിക്കപ്പെടും. സ്മരണാതീത കാലം മുതലേ ഭൗതിക പ്രകൃതിയുമായി സഹവാസത്തിലായതിനാൽ നമുക്ക് ഈ താൽക്കാലിക ഭൗതിക പ്രകൃതിയോട് പ്രതിപത്തി പതിവായിരിക്കുന്നു. മനസ്സ് പരമോന്നതനായ ഭഗവാന്റെ ശാശ്വതങ്ങളായ പദാരവിന്ദങ്ങളിൽ സുസ്ഥിരമാക്കി ഉറപ്പിക്കണം. സവേ മനകൃഷ്ണ പദാരവിന്ദയോ. മനസ്സ് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ സർവ്വതും ഹൃദ്യവും ശോഭനവുമായി തീരും. അപ്രകാരം ഭക്തിയോഗത്തിന്റെ ഗൗരവം ഈ ശ്ലോകത്തിൽ ഊന്നി പറഞ്ഞു. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണോക്തായ തദ്ഭക്തായ.
श्री प्रभुपाद की जय, गुरु महाराज की जय, ताय गुरु प्रेमानंद। हरे कृष्ण। ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് അല്ലെ, നമുക്ക് എല്ലാവർക്കും തരുന്ന ഒരു നിർദ്ദേശമാണ് അല്ലെ. ഇവിടെ ദേവഹൂതിക്ക് കപില ഭഗവാൻ നൽകുന്ന നിർദ്ദേശമാണ് അല്ലെ. എന്നാൽ ദേവഹൂതിയിലൂടെ നമുക്ക് എല്ലാവർക്കും, ഈ ഭൗതിക ലോകത്തിലെ ബദ്ധജീവാത്മാക്കളായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ഭഗവാൻ നൽകുന്ന നിർദ്ദേശമാണ് അല്ലെ. എന്താ പറയുന്നത്? ഇപ്പോൾ ഭൗതിക ആസ്വാദനത്തിൽ ആസക്തമായിട്ടുള്ള തൻ്റെ കളങ്കപ്പെട്ട അവബോധത്തെ വൈരാഗ്യത്തോടെ വളരെ ഗൗരവമായി ഭക്തിയുത സേവനത്തിൽ മുഴുകിക്കേണ്ടത് ഓരോ ബദ്ധാത്മാവിന്റെയും ധർമ്മമാണ്. അപ്പോൾ അവന്റെ മനസ്സും അവബോധവും പൂർണ്ണമായും നിയന്ത്രണത്തിലാകുന്നു. അപ്പൊ ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടത് ഓരോ ബദ്ധാത്മാവിന്റെയും ധർമ്മമാണെന്നാണ്. അവന്റെ മനസ്സും അവബോധവും പൂർണ്ണമായും നിയന്ത്രണത്തിന് കീഴിലാവുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ, നിത്യാഹങ്കാരം കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിലായിട്ടിരിക്കുന്നത് അല്ലെ. നമ്മളാണ് എല്ലാറ്റിന്റെയും ഭോക്താവ്, ഉടമസ്ഥൻ അല്ലെ, എല്ലാവരുടെയും മിത്രം എന്നൊക്കെ കരുതിയിരിക്കുന്നത് നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പ്രഭുപാദർ വിശദീകരിച്ചിരിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ ബദ്ധജീവാത്മാവായിട്ട് നമ്മൾ നിൽക്കാനായിട്ട് കാരണം അല്ലെ. ആ ബദ്ധജീവാത്മാവായിരിക്കുന്ന ആ ബന്ധനത്തിൽ നിന്ന് എങ്ങനെ മോചിതനാകാം എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത്? അങ്ങനെ മോചനം വേണമെങ്കിൽ തീവ്രേണ ഭക്തി യോഗേന അല്ലെ. ഇതുപോലുള്ള ഒരു ശ്ലോകം നമ്മൾ നേരത്തെയും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അതയേവ ശനചിത്തം പ്രസക്തമസദാംപതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാച നയേത് വശം. തീവ്രേണ ഭക്തിയോഗേന തീവ്രേണ, വളരെ ഗൗരവമായിട്ട് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് അല്ലെ. അപ്പൊ നേരത്തെ രണ്ടാം സ്കന്ധം നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തില് നമ്മള് ഒന്നാമത്തെ അല്ല രണ്ടാമത്തെ സ്കന്ധത്തിൽ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. 2:3-10 പഠിച്ചിട്ടുണ്ടായിരുന്നു. അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതീം തീവ്രേണ ഭക്തിയോഗേന യജതേ പുരുഷം പരം അല്ലെ. തീവ്രേണ ഭക്തിയെ യോഗേന നേരത്തെയും തന്നെ ഭാഗവതത്തിൽ നമ്മളോട് പറയുന്നു അല്ലെ. അതിലെന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എങ്ങനെയായാലും നിങ്ങൾ തീവ്രമായിട്ട്, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായാലോ അല്ലെ. അതിന്റെ വിവർത്തനം: വിശാല ബുദ്ധിയുള്ള ഒരുവൻ, അവൻ ലൗകികമായ അഭിലാഷങ്ങൾ നിറഞ്ഞവനോ അല്ലെങ്കിൽ ലൗകികമായ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്തവനോ അല്ലെങ്കിൽ മോക്ഷം കാംക്ഷിക്കുന്നവനോ ആരുമായിക്കൊള്ളട്ടെ, അവൻ തീർച്ചയായും എല്ലാവിധത്തിലും പരം അഥവാ പരമപരിപൂർണനായ പരമദൈവത്വ പുരുഷനെ ആരാധിക്കും അല്ലെ. നിങ്ങൾ എന്തായിക്കോട്ടെ, ആഗ്രഹങ്ങൾ ഉള്ളവനായിക്കോട്ടെ, ആഗ്രഹങ്ങൾ ഇല്ലാത്തവനായിക്കോട്ടെ, മോശം ആഗ്രഹിക്കുന്നവനാവട്ടെ, എങ്ങനെ ആയാലും പ്രശ്നമല്ല. ആരെ നിങ്ങൾ ആരാധിക്കണം എന്ന് പറയുന്നത്? ഭഗവാനെ ആരാധിക്കണം. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ഗൗരവമായിട്ട് ചെയ്യണം എന്ന് പറയും അല്ലെ. ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് പലരും മറ്റുള്ള ദേവീദേവന്മാരെയാണ് ആരാധിക്കുന്നത് അല്ലെ. അവർക്ക് നൽകാൻ കഴിയുന്നത് ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കൂ അല്ലെ. ശിവനായാലും ബ്രഹ്മാവായാലും എല്ലാം ഭഗവാന്റെ നാമമാണ് ജപിക്കുന്നത് അല്ലെ. നേരത്തെ പറഞ്ഞു, ശിവൻ സംഘർഷണ ഭഗവാനെ ആരാധിക്കുന്നു, ആ ഭഗവാന്റെ നാമം ജപിക്കും അല്ലെ. ബ്രഹ്മാവും ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാനെ ആരാധിക്കും. അപ്പോൾ ബ്രഹ്മാവായാലും സരസ്വതി ആയാലും അല്ലെ, ലക്ഷ്മി ആയാലും, ലക്ഷ്മി ദേവി നാരായണന്റെ സ്വന്തമാണ് അല്ലെ. ആ നാരായണനെ ആരാധിക്കാതെ പലരും ലക്ഷ്മിയെ ആരാധിക്കും, ഐശ്വര്യം കൊണ്ടുവരും എന്ന് പറഞ്ഞു അല്ലെ. ലക്ഷ്മി പൂജ നാരായണനെ അവിടെ മാറ്റി നിർത്തും അല്ലെ. പ്രഭുപാദർ പറയും അത് രാവണനെ പോലുള്ള പ്രവൃത്തിയാണെന്ന് പറയും. രാവണൻ എന്താ ചെയ്തത്? സീതാമാതാവിനെ മാത്രം എടുത്തുകൊണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ നാരായണൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവി ഉണ്ടോ അല്ലെ. ഭർത്താവ് പോകുന്നിടത്തൊക്കെ ഭാര്യയും ഒരുമിച്ച് തന്നെ ഉണ്ടോ. അപ്പം ഭഗവാനെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ലക്ഷ്മിയെ ഒക്കെ വരും അല്ലെ. അപ്പൊ ധനത്തിന് വേണ്ടിയിട്ടായാലും അല്ലെ, എങ്ങനെയായാലും ഭഗവാനെ ആരാധിക്കാൻ അല്ലെ. നമ്മൾ 4 തരത്തിലുള്ള സുഹൃത്തുക്കളെ കുറിച്ച് നേരത്തെ ഭഗവത്ഗീതയിലും പഠിച്ചു അല്ലെ. ദുഃഖങ്ങളുള്ളവൻ അല്ലെ, ധനകാംക്ഷിക്കുന്നവൻ, ജിജ്ഞാസു, ജ്ഞാനി അല്ലെ, ഇവരൊക്കെ ഭഗവാനെ സമീപിക്കുന്നു അല്ലെ. അപ്പൊ എങ്ങനെയായാലും ഭഗവാനെയാണ് സമീപിക്കേണ്ടത്. മറ്റുള്ള ദേവീദേവന്മാരെ സമീപിച്ചത് കൊണ്ട് അവരുടെ ആ സമയം വെറുതെ പാഴാക്കില്ലെന്നേ അല്ലെ. അപ്പോ
അവർക്ക് നേരിട്ട് ഒന്നും തന്നെ നൽകാനാവില്ല. ഭഗവാൻ എന്തൊക്കെ നൽകിയിട്ടുണ്ടോ അതാണ് അവര് ദേവന്മാര് നിങ്ങൾക്ക് നൽകുന്നത്, അല്ലെ? ഓ അഹം ദേവ എന്താ പറയാ, ഭഗവാൻ എല്ലാ ദേവന്മാരുടെയും നിയന്ത്രകൻ. അപ്പം ആദിർഹി ദേവാനാണ്, അല്ലെ? എല്ലാ ദേവന്മാരുടെയും നിയന്ത്രകൻ ഭഗവാനാണ്. ആ ഭഗവാനാണ് അവർക്ക് ഓരോ വകുപ്പുകൾ എടുത്തിട്ടുള്ളത്, അല്ലെ? ഓരോ മന്ത്രിസഭയൊക്കെ ആകുമ്പോൾ ഓരോ വകുപ്പ്, ധനകാര്യം, മറ്റുള്ള ഓരോരോ വകുപ്പുകൾ ഓരോരോ ആൾക്ക് കൊടുക്കും, അല്ലെ? വിദ്യാഭ്യാസം, മറ്റുള്ള തൊഴില്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെ? അപ്പൊ അങ്ങനെ ഓരോരോ വകുപ്പുകൾ ഓരോരോ ദേവീദേവന്മാർക്കും കൊടുത്തിട്ടുള്ളത്. അപ്പൊ സമ്പത്തായാലും വിദ്യ ആയാലും അതൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ അവർക്ക് നൽകാനായിട്ട്, അല്ലെ? അപ്പൊ നമുക്ക് ഭഗവാനെ നേരിട്ട് സമീപിക്കാമെങ്കിൽ നേരിട്ട് എങ്ങനെ? ഒരു ഗുരുവിനെ കൂടി, അല്ലെ? ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം നമ്മൾ ഭഗവാനെ ആരാധിക്കും. ഭഗവാനെ സമീപിക്കുകയാണെങ്കിൽ, നമ്മൾ ഭക്തിയോഗങ്ങൾ ചെയ്യുകയാണ്, ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നവർ, അല്ലെ? അപ്പൊ എന്ത് ആഗ്രഹങ്ങൾ ഉള്ളതായാലും ഇല്ലാത്തതായാലും എല്ലാം ഭഗവാനെ ആരാധിക്കാനായിട്ട് പറയും. മറ്റുള്ള ദേവന്മാരെയല്ല ആരാധിക്കാനായിട്ട് പറയുന്നു, അല്ലെ? അതുപോലെ തന്നെ പറയുന്നു വൈരാഗ്യത്തോടെ, അല്ലെ? തീവ്രേണ ഭക്തിയോഗന. അതേപോലെ തന്നെ വൈരാഗ്യത്തെ കുറിച്ചിട്ടും പറയുന്നു. വിരക്തി, ഭൗതിക കാര്യങ്ങളിലുള്ള വിരക്തി, അല്ലെ? വൈരാഗ്യം നമ്മൾ പറഞ്ഞു നേരത്തെ. കൃഷ്ണാബോധത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ നമുക്ക് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാം, അല്ലെ? മറ്റുള്ള കാര്യങ്ങളൊക്കെ, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള കാര്യങ്ങളോടൊക്കെ നമുക്ക് വിരക്തി വേണം. ഓക്കെ, അതിനെ കുറിച്ചിട്ട് നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ പഠിക്കും. 3:32 പറയുന്നുണ്ട്. ശ്ലോകം 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു: നമോ ഭഗവതേ വാസുദേവായ. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിതഃ ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം യത് ബ്രഹ്മദർശനം. കൃഷ്ണാബോധത്തിൽ മുഴുകുന്നതും കൃഷ്ണന് വേണ്ടി ഭക്തിയുത സേവനം നിർവഹിക്കുന്നതും ജ്ഞാന പുരോഗതിയും വിരക്തിയും അതുപോലെ തന്നെ ആത്മസാക്ഷാത്കാരവും സാധ്യമാകുന്നു. അപ്പോ ഭക്തിയുത സേവനങ്ങള് ചെയ്യുമ്പോൾ നമുക്ക് ജ്ഞാനവും ലഭിക്കും, വൈരാഗ്യം ലഭിക്കും, അല്ലെ? ഭക്തി ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ് ജ്ഞാനം, വൈരാഗ്യം, അല്ലെ? ജ്ഞാനം വേഗത്തിൽ ലഭിക്കും, അല്ലെ? എന്നാൽ വൈരാഗ്യം ലഭിക്കുക കുറച്ച് പ്രയാസം. അപ്പൊ അതുകൊണ്ട് തന്നെ തീവ്രമായിട്ട് ഭക്തി ചെയ്യാൻ പറയും. അതിന്റെ ആദ്യത്തെ പാരഗ്രാഫിന് വായിക്കാം. അതിൽ പറയുന്നു: ഭക്തിയോഗം അഥവാ ഭക്തിയുത സേവനം അതീന്ദ്രിയ ജ്ഞാനത്തിലും പരിത്യാഗത്തിലും പുരോഗതി കഴിച്ചിട്ടില്ലാത്തവരെ ഉദ്ദേശിച്ചുള്ളതാണെന്ന് ബുദ്ധി കുറഞ്ഞ ആളുകളാൽ പറയും. അവര് വിചാരിക്കുന്നു ഇതൊന്നിനും കൊള്ളാത്തവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഭക്തി, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പൂർണ്ണമായ കൃഷ്ണാബോധത്തിൽ ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം നിർവഹിക്കുന്ന വ്യക്തി വൈരാഗ്യത്തിന് വേണ്ടി പ്രത്യേകം പരിശീലിക്കുകയോ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉണർവിനായി കാത്തിരിക്കുകയോ വേണ്ടുന്നതാണ് വാസ്തവം. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ അചഞ്ചലമായി മുഴുകുന്ന ഒരാളിൽ ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും യാന്ത്രികമായി വികസിക്കുമെന്ന് പറയപ്പെടുന്നു. ഭക്തന്റെ ശരീരത്തിൽ ഏതു വിധത്തിലുള്ള ആ ഗുണങ്ങൾ വികസിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല, പക്ഷെ അത് സംഭവിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വേട്ടക്കാരൻ മൃഗങ്ങളെ കൊല്ലുന്നതിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ ഭക്തൻ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ തയ്യാറാകുന്നില്ല. അത്തരത്തിലുള്ളതാണ് ഭക്തന്റെ യോഗ്യത. ഭക്തനായിട്ട് മാറിയിട്ടുള്ള നേരത്തെ തന്നെ നമ്മൾ ആ ലീല പറയുകയുണ്ടായി, അല്ലെ? നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ആ മൃഗാരി, അല്ലെ, മൃഗങ്ങളെ പകുതി കൊന്നിട്ട് ആസ്വദിച്ചിരുന്ന ആ ഒരു വ്യക്തി പിന്നീട് ഭക്തനായതിനു ശേഷം ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ അവിടെ നമസ്കരിക്കുന്നെടുക്കുക. ചെറിയ ഉറുമ്പുകളൊക്കെ കണ്ടപ്പോൾ അതിനെയൊക്കെ മാറ്റിയിട്ട് അവിടെ നമസ്കരിക്കുകയുണ്ടായി, അല്ലെ? ഒരു ഭക്തൻ ഒരു ഉറുമ്പിനെ പോലും ദ്രോഹിക്കാനായിട്ട്, നോവിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെ? എന്നാൽ മറ്റുള്ളവരെ മൃഗങ്ങളെ കൊല്ലുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. അതിനെ അവരുടെ നാവിനെ തൃപ്തിപ്പെടുത്തുവാനായിട്ട് അങ്ങനെയുള്ള എല്ലാറ്റിനെയും കൊല്ലും, അല്ലെ? അതുപോലെ തന്നെ വിരക്തിയെ കുറിച്ചിട്ട് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്. അതിലൊരു
മധ്യലീലയില് 23-ാം അധ്യായത്തില് 18-19 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നു. ശാന്തിരവ്യർത്ഥകാലത്വം വിരക്തിർമാനശൂന്യത ആശാബന്ധ സമുത്കണ്ഠ നാമഗാനേ സദാ രുചിഃ ആസക്തി സതതഗുണാഖ്യേന പ്രീതിസ്തദ്വസതി സ്ഥലേ ഇതി ആദയേ അനുഭാവ ശുർജാതാ ഭവാങ്കുരേ ജനേ. കൃഷ്ണനോടുള്ള ഭാവാങ്കുരം വളരുമ്പോൾ ഒരുവനിൽ താഴെ പറയുന്ന 9 ലക്ഷണങ്ങൾ പ്രകടമാകും. ക്ഷമ, സമയം പാഴാക്കുന്നതിൽ ഉത്കണ്ഠ, വിരക്തി, മാനശൂന്യത, പ്രതീക്ഷ, ആകാംക്ഷ, ഭഗവത് നാമകീർത്തനത്തിൽ രുചി, ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളുടെ വിവരണങ്ങളിൽ ആസക്തി, ഭഗവാൻ വസിക്കുന്ന ക്ഷേത്രം, വൃന്ദാവനം പോലുള്ള സ്ഥലങ്ങളോട് പ്രിയം, ഇവയെല്ലാം അനുഭാവം അഥവാ ഭാവത്തിന്റെ അനുബന്ധ ലക്ഷണങ്ങൾ എന്ന് വിളിക്കും. ഭഗവത് പ്രേമാങ്കുരം ഹൃദയത്തിൽ മുളയ്ക്കാൻ തുടങ്ങിയ ഒരാളിൽ ഇവ പ്രകടമാകും. അതുപോലെ തന്നെ പറയുന്നു, നവപ്രീതി അങ്കൂരായാന്റെ ചിത്തഹയ പ്രാകൃത ശോഭേതാൻരാ ശോഭാനാഹിഹയ. കൃഷ്ണപ്രേമ ബീജം ആരുടെ ചിത്തത്തിൽ അങ്കുരിച്ചിട്ടുണ്ടോ അയാൾ ഭൗതിക വിഷയങ്ങളാൽ അസ്വസ്ഥനാകില്ല. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് നമുക്ക് മോചനത്തിനായിട്ടുള്ള പ്രക്രിയ വളരെ ഹൃദ്യമായി ശ്ലോകത്തിൽ വിവരിക്കുന്നു. ഒരുവൻ ഭൗതിക പ്രകൃതിയാൽ ബദ്ധനാകാനുള്ള കാരണം താൻ ഭോക്താവും ഉടമയും എല്ലാ ജീവസത്തകളുടെയും മിത്രമാണെന്നുള്ള അവന്റെ തെറ്റായ വിചാരമാണ്. അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഭോക്താരാമിറ്റും ദിവസം സർവ്വലോകമഹേശ്വരൻ, എല്ലാറ്റിന്റെയും ഭോക്താവ് പരമ ആസ്വാദകൻ, അതുപോലെ തന്നെ എല്ലാവരുടെയും മിത്രം അഭ്യുതകാംക്ഷി ഭഗവാനാണെന്നുള്ള കാര്യം. അല്ലെ, അത് മറന്നുകൊണ്ട് പോയി തെറ്റായ ഒരു നിത്യാഹങ്കാരം, അല്ലെ, നമ്മളാണ് എല്ലാവരുടെയും മിത്രം, എല്ലാവരുടെയും സംരക്ഷകൻ, എല്ലാവരുടെയും ആസ്വാദകൻ, ഇങ്ങനെ ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിൽ തന്നെ ഇരിക്കുന്നത് എന്ന് പറയും. അല്ലെ, അതിൽ നിന്നും മോചനം ലഭിക്കുവാനായിട്ട് വളരെ എളുപ്പമായിട്ടുള്ള വഴിയാണെന്ന് പറയുന്നു. അല്ലെ, ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതിലെ ആദ്യത്തെ എന്താണ്? ശ്രവണം, കീർത്തനം. അല്ലെ, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നുള്ള കാര്യങ്ങൾ. ഇവിടെ പറയുന്നു, ഇന്ദ്രിയാസ്വാദനത്തെ സദാ ധ്യാനിക്കുന്നത് മൂലമാണ് ഈ മിഥ്യാചിന്തയുള്ളത്. ഒരു വ്യക്തി താൻ രാജ്യത്തെ ജനങ്ങളുടെയും സമൂഹത്തിന്റെയും മാനുഷികത്തിന്റെയും ഉത്തമ മിത്രമാണെന്ന് സ്വയം വിചാരിക്കുമ്പോഴും വിവിധ ദേശീയ പരോപകാര നിസ്വാർത്ഥ പ്രവർത്തനങ്ങൾ വ്യാപൃതനാകുമ്പോഴും അവയെല്ലാം തന്റെ ഇന്ദ്രിയാസ്വാദനത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ് കരുതണം. ദേശീയ നേതാവോ മനുഷ്യ സ്നേഹി എന്ന് പറയപ്പെടുന്നവൻ എല്ലാവരെയും സേവിക്കുന്നില്ല. അവൻ സേവിക്കുന്നത് അവന്റെ ഇന്ദ്രിയങ്ങളെ മാത്രമാണ്. അതൊരു സത്യം. കേരളത്തൊക്കെ അറിഞ്ഞിരുന്നോ അറിയില്ല, ഇവിടെ കർണാടകയിൽ ഇപ്പോഴൊരു കേസൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരു ജനസേവകൻ വലിയൊരു വ്യക്തിയുടെ കൊച്ചുമകനാണ്. അപ്പൊ അദ്ദേഹം കുറെ ആൾക്കാർക്ക് സേവനങ്ങളൊക്കെ ചെയ്തു. ആ സേവനങ്ങൾ ചെയ്തവരെയൊക്കെ തന്റെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് അവരെയൊക്കെ പീഡിപ്പിച്ചു. അപ്പോ ജനങ്ങൾക്കൊക്കെ ധാരാളം സഹായങ്ങളൊക്കെ ചെയ്യുന്നു. എല്ലാവരുടെ മുന്നിലും വലിയൊരു വ്യക്തിയാണ്, അല്ലെ. എന്നാൽ അതിന്റെ പിന്നില് അദ്ദേഹത്തിന് വേറൊരു ലക്ഷ്യമുണ്ട്, ഇന്ദ്രിയാസ്വാദം. അപ്പോ അതങ്ങനെ വലിയൊരു എന്താണ്, അങ്ങനെ അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ഇന്നത്തെ കാലത്ത് പല കാര്യങ്ങളും ചെയ്യും. അതിന്റെ പിന്നില് വലിയൊരു ലക്ഷ്യമുണ്ടാവും അവർക്ക്, അല്ലെ. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ അവർ വലിയ മനുഷ്യ സ്നേഹിയാണ്, വലിയ എന്താ പറയാ സേവനങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് തോന്നിക്കും. എന്നാൽ ഭഗവാൻ, അല്ലെ, എല്ലാവരോടും കാരുണ്യമുള്ളവരാണ്. അതിലെ മനുഷ്യനെന്നോ മൃഗങ്ങളെന്നോ, അല്ലെ, താഴ്ന്നവനെന്നോ ഉയർന്നവനെന്നൊന്നും ഒരു വ്യത്യാസവും കാണാതെ ഭഗവാൻ സകലരെയും സ്നേഹിക്കുന്നു. സകലരുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ഓക്കെ, ഇവിടെ പറയുന്നു, ഭൗതിക പ്രകൃതിയുടെ വശീകരണത്താൽ ഭ്രമിച്ചിരിക്കുന്ന ബദ്ധാത്മാവിന് ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ ധാരാളം ആൾക്കാർ ഇവരെ സേവിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെ, രാഷ്ട്രീയക്കാരെയൊക്കെ സേവിക്കുന്നവരുണ്ടാവും, അവരുടെ സേവകരായിട്ടുള്ള, അല്ലെ.
അപ്പൊ എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ആരുടെ സേവകനാണ്? ജീവര സ്വരൂപമായി നിത്യര കൃഷ്ണദാസ്, ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ് നമ്മൾ പ്രഭാതർ. അതുകൊണ്ട് ഓരോരുത്തരും വളരെ ഗൗരവമായി ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ മുഴുകണമെന്ന് ഈ ശ്ലോകത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നു. ഒരുവൻ താൻ ഉടമയോ പ്രയോജകനോ സുഹൃത്തോ ഭോക്താവോ ആണെന്ന് കരുതണമെന്നല്ല ഇതിനർത്ഥം. യഥാർത്ഥ ആസ്വാദകൻ കൃഷ്ണനാണ്, പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനെന്ന് അവൻ സദാ ആഗ്രഹിച്ചിരിക്കുന്നു. ഭക്തിയോഗത്തിന്റെ അടിസ്ഥാന തത്വം അതാകും. കൃഷ്ണൻ ഉടമയാകുന്നു, കൃഷ്ണൻ ഭോക്താവാകുന്നു, കൃഷ്ണൻ മിത്രമാകും. ഈ മൂന്ന് തത്വങ്ങളിലും ഒരുവനെ സദാ സുദൃഢമായ ബോധ്യം ഉണ്ടായിരിക്കണം. ഈ തത്വങ്ങൾ സ്വയം ബോധ്യമായാൽ മാത്രം പോരാ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനും ശ്രമിക്കണം. നമ്മൾ നേരത്തെ 5:29 പഠിച്ചു അല്ലെ? ലോകത്തിനുള്ള സമാധാന സന്ദേശമാണ് ഈ ശ്ലോകം എന്ന് പ്രഭുപാദർ പറഞ്ഞു. ഭക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാതാമാം സാധിച്ചു. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഭോക്താവ് അല്ലെ, എല്ലാറ്റിന്റെയും നിയന്താവ് അല്ലെ, എല്ലാറ്റിന്റെയും ആസ്വാദകൻ, അതുപോലെ തന്നെ എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയും സുഹൃത്തുമാണ് അല്ലെ. ഈ ഒരു തത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ ലോകത്തിൽ സമാധാനം ഉണ്ടാവുന്നവർ എല്ലാവരും എൻ്റെ രാജ്യം, എൻ്റെ സ്ഥലം, എൻ്റെ വീട്, എൻ്റെ എന്നുള്ളതാണ് അല്ലെ. എൻ്റെ എന്നുള്ള ആ ഒരു ബോധം മാറിയിട്ട് ഭഗവാന്റേതാണ് ഇതൊക്കെ എന്നും കഴിയാല് പരസ്പര മത്സരങ്ങൾ ഉണ്ടാവില്ല, യുദ്ധങ്ങൾ ഉണ്ടാവില്ല. ഇപ്പൊ പ്രഭാതർ പറയുന്നു ഈ തത്വങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനാണ് യഥാർത്ഥമായിട്ടുള്ള ഭോക്താവ്, ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉടമ, ഭഗവാനാണ് എല്ലാവരുടെയും സംരക്ഷകൻ, മിത്രം അല്ലെ, അഭ്യുതകാംക്ഷി. ഇത് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, മറ്റുള്ളവർക്കും ഇത് പറഞ്ഞു കൊടുക്കണം എന്ന് പറയും. മറ്റുള്ളവരെ ഈ തത്വങ്ങൾ സ്വയം ബോധ്യമായാൽ മാത്രം പോരാ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനും പരിശ്രമിക്കണം. എന്താണ്? മറ്റുള്ളവർക്ക് നമ്മൾ മാത്രം മനസ്സിലാക്കിയ പോരാ, മറ്റുള്ളവർക്കും ഈ ജ്ഞാനം പകർന്നു നൽകണം. അവരെയും ഭക്തിയുത സേവനങ്ങളിലേക്ക് എത്തിക്കണം. അവരെ കൊണ്ടും ഭക്തിയോഗം പരിശീലിപ്പിക്കണം എന്ന് പറയും. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഓരോരാളുടെയും ചുമതല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരാളുടെയും ചുമതലയാണ് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക എന്നുള്ള കാര്യം. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് പറയുന്നത്. ഒരുവൻ ഭഗവാന് വേണ്ടിയുള്ള അത്തരം ഗൗരവമായ ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടാലുടൻ ഭൗതികമേലുള്ള അവന്റെ തെറ്റായ ഉടമസ്ഥത വിചാരം സ്വാഭാവികമായും അകന്നു പോകും. ആ അകൽച്ചയെ വൈരാഗ്യം എന്ന് വിളിക്കുന്നു. ഭൗതികമായ ഉടമസ്ഥത എന്ന് പറയപ്പെടുന്നത് ഉദാരമിക്കാത്ത ഒരുവൻ കൃഷ്ണാബോധത്തിൽ മുഴുകണം. അതാണ് അവബോധ നിയന്ത്രണം. ഇപ്പോ വൈരാഗ്യം അല്ലെ, നമ്മളാണ് ഉടമ എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കുറച്ച് നിത്യാഹങ്കാരങ്ങളൊക്കെ ഉണ്ടാകുന്നത് അല്ലെ. എന്നാൽ ഇതൊക്കെ ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ ഇല്ലാതാവും. ഓക്കെ, ഇതില് മഹാപ്രഭു പറയുന്നുണ്ട് ചൈതന്യ ചരിതാമൃതത്തില്, അതിൽ പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. വൈരാഗ്യത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ രഘുനാഥ ഗോസ്വാമിയോട് ചൈതന്യ മഹാപ്രഭു പറയുന്നത്, നീ ഒരു ജനങ്ങളെ കാണിക്കാനായിട്ട് ഒരു വ്യാജ വൈരാഗ്യമായ തൽക്കാലം നീ അനുയോജ്യമായ രീതിയിൽ അനാസക്തനായി ഭൗതിക ലോകം ആസ്വദിക്കുക എന്ന് പറയും. അപ്പോ 2 തരത്തിലുള്ള വൈരാഗ്യമുണ്ട്. മർക്കട വൈരാഗ്യവും പിന്നെ യുക്ത വൈരാഗ്യം അല്ലെ. പലരും മർക്കട വൈരാഗ്യം, ആ ശ്ലോകം ഉണ്ട് ഇതിൻ്റെ അകത്ത് ചൈതന്യ ചരിതാമൃതത്തിൽ. മർക്കട വൈരാഗ്യേന കര ലോകദേക്കയ യഥാ യോഗ്യ വിഷയ ഭുഞ്ച അനാസക്തഹയ. ജനങ്ങളെ കാണിക്കാനായി ഒരു വ്യാജ വൈരാഗ്യമാകരുത്. തൽക്കാലം നീ അനുയോജ്യമായ രീതിയിൽ അനാസക്തനായി ഭൗതിക ലോകം ആസ്വദിക്കുക എന്ന്. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? നമ്മളെ ഭക്തി നമ്മുടെ ഉള്ളിലാണെന്ന് വേണ്ടത് എന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അന്തർനിഷ്ഠാകര ബാഹ്യലോക വ്യവഹാര അജിരാത് കൃഷ്ണ തോമാരയ കരിവേ ഉദാരൻ. അന്തരെ നിഷ്ഠകര ബാഹ്യലോക വ്യവഹാര അജിരാത് കൃഷ്ണ തോമയ കരിവേ ഉദാര. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഉള്ളിൽ നീ ദൃഢവിശ്വാസം സൂക്ഷിക്കുകയും പുറമെ ഒരു സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുകയും ചെയ്യണം. അപ്പോൾ കൃഷ്ണൻ വേഗം തന്നെ സന്തുഷ്ടനാവുകയും നിന്നെ മായയുടെ ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യും.
എന്താ വേണ്ടത്? പൊതുവെ എന്നാല് പൊതുവെ നമുക്ക് കാണാൻ പറ്റുന്നത് അന്തർവ്യവഹാർ ബാഹ്യ നിഷ്ഠ അല്ലെ, അതാ കാണാൻ പറ്റും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് അന്തർനിഷ്ഠ, നിന്റെ വിശ്വാസവും ഭക്തിയും ഒക്കെ ഉള്ളിൽ ദൃഢവിശ്വാസമായിട്ടുണ്ടാവണം. പുറമെ നീ ഒരു വ്യവഹാരിയെ പോലെ, ഒരു സാധാരണ ആളെ പോലെ, മനുഷ്യനെ പോലെ പെരുമാറിക്കോളൂ എന്ന് പറയും അല്ലെ. അത് നേരെ തിരിച്ചാണ് കലിയുഗത്തിൽ ഉണ്ടാവുക. എന്താണ്? പുറമെ നല്ല നിഷ്ഠയൊക്കെയുള്ള നല്ല എല്ലാം യൂണിഫോമും എല്ലാം ആയിട്ട് നല്ലതുണ്ടാവും. എന്നാൽ അന്തർ വ്യവഹാർ, ഉള്ളില് മറ്റുള്ള ഇന്ദ്രിയാസ്വാദനത്തിലും പ്രവണതയും മറ്റുമൊക്കെ അല്ലെ, അങ്ങനെയല്ല വേണ്ടത് എന്ന് പറയും. അപ്പോ രഘുനാഥ് ഗോസ്വാമി വലിയൊരു ധനികനായിട്ടുള്ള മജുംദാറുടെ മകനാണ്, ഒരേ ഒരു മകനാണ് അല്ലെ. അദ്ദേഹത്തിന് സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യയുണ്ട് അല്ലെ. ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഉടനെ ഓടി വന്നപ്പോഴേ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിനെ തിരിച്ചയക്കുകയുണ്ടായി അല്ലെ. എനിക്ക് സമയമാകുമ്പോൾ വരാൻ, ഈ ഭക്തിയുത സേവനങ്ങൾ കൂടുതൽ നിന്റെ ഗൃഹത്തിൽ നിന്ന് തന്നെ ചെയ്യണമെന്ന് അല്ലെ. പിന്നീട് അവസാനം ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തിനോട് ജഗന്നാഥപുരിയിലേക്ക് തന്റെ കൂടെ തന്നെ വരാനായിട്ട് പറയുകയുണ്ടായി. അപ്പോ വൈരാഗ്യം എന്ന് പറയുന്നത് മർക്കട വൈരാഗ്യമായിട്ട് അല്ലാന്ന് അങ്ങനെ കാണിക്കരുതെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയും. കുരങ്ങന്മാരെ കണ്ടിട്ടില്ലേ? വലിയ വൈരാഗ്യമായിട്ട് കാണാം. എന്താണ്? സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ല അല്ലെ, പക്ഷികളും മറ്റൊക്കെ കൂടൊക്കെ കൂട്ടിയിട്ടുണ്ടാവും, നിൽക്കുന്നുണ്ടാവും അല്ലെ. എന്നാൽ കുരങ്ങന്മാര് ഒരു മരത്തിൽ നിന്ന് മറ്റൊരു തരത്തിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. അവർക്ക് സ്വന്തമായിട്ട് അങ്ങനെ താമസിക്കാനായിട്ട് സ്ഥലമൊന്നും അല്ലെ. വസ്ത്രങ്ങളൊന്നും ഇട്ടിട്ടുണ്ടാവും അല്ലെ. ഇപ്പൊ വസ്ത്രമൊക്കെ ഉപേക്ഷിച്ച് അത് എന്താണ്? ഒരു വൈരാഗ്യമാണ് അങ്ങനെ ചെയ്യുക. വീടൊന്നുമില്ല, വസ്ത്രമൊന്നുമില്ല അല്ലെ. എന്നാൽ അവർക്ക് ഒരു ഡസനിലധികം എന്താ പറയാ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് അല്ലെ. ഒരു മരത്തിൽ തന്നെ ഒരു 5 6 പെൺ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ധാരാളം സുഹൃത്തുക്കൾ. അപ്പൊ അവര് പുറമെ കാണുമ്പോൾ ഒരു വൈരാഗ്യാണ്, എന്നാൽ ഉള്ളില് ഇന്ദ്രിയാസ്വാദനം, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഭക്ഷണ സാധനം എന്ത് തന്നെ കണ്ടാലും അതൊക്കെ ഭക്ഷിക്കാനുള്ളതാണ് തോന്നും അല്ലെ. എന്ത് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട് അതൊക്കെ പിടിച്ചു പറിച്ച് കടിച്ചു നോക്കും അല്ലെ. അപ്പൊ അവർക്ക് അത് ഭക്ഷണമാണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇന്ദ്രിയാസ്വാദനത്തിലുള്ള പ്രവണത. എന്നാല് അവരുടെ പുറമെ കാണാൻ വൈരാഗ്യമായിട്ട് കാണും അല്ലെ. അങ്ങനെയല്ല ശ്രീ ചൈതന്യ മഹാപ്രഭു, അങ്ങനെ ആവരുത് ഒരിക്കലും. അന്തർനിഷ്ഠക്കരെ ബാഹ്യ ലോകവിവരം, നിങ്ങളുടെ ഉള്ളിലെ ദൃഢമായിട്ടുള്ള വിശ്വാസം ഉണ്ടാകണം. ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യണം. പുറമെ നിങ്ങളൊരു സാധാരണ മനുഷ്യനെ പോലെ പ്രവർത്തിക്കണം അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് ഒന്നും തന്നെ ഉപേക്ഷിക്കേണ്ടതായിട്ടില്ല അല്ലെ. ഇവിടെ പറയുന്നു അതിന്റെ വിവർത്തനത്തില് ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, അനാസക്തസ്യ വിഷയാൻ യഥാർഹമുപയുഞ്ജതേ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചതേ. വസ്തുക്കൾ സ്വീകരിക്കേണ്ടത് ഭഗവത് സേവനത്തിന് വേണ്ടിയായിരിക്കണം, ഒരുവന്റെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയായിരിക്കരുത്. ഒരുവൻ ആസക്തിയില്ലാതെയും കൃഷ്ണനോട് ബന്ധപ്പെട്ടതിനായാലും അവ സ്വീകരിക്കുന്ന പക്ഷം അയാളുടെ പരിത്യാഗം യുക്ത വൈരാഗ്യം എന്ന് വിളിക്കപ്പെടുന്നു. കൃഷ്ണൻ നിരപേക്ഷ സത്യമാകയാൽ അവിടുത്തെ സേവനത്തിന് വേണ്ടി സ്വീകരിക്കുന്ന എന്തും നിരപേക്ഷ സത്യം തന്നെ. ശ്രീല രൂപഗോസ്വാമിയെ അനുകരിച്ച് കൗപീനം ധരിച്ച് നടന്ന വൈഷ്ണവനാണെന്ന് പറയപ്പെടുന്നവരെ സൂചിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു മർക്കട വൈരാഗ്യം എന്ന പദം ഉപയോഗിച്ചത്. അത്തരം ആളുകൾ ഒരു ജപസഞ്ചിയും വഹിച്ച് ജപിച്ചുകൊണ്ട് നടക്കും, എന്നാൽ ചിന്തിക്കുന്നത് സ്ത്രീകളെ കുറിച്ചും പണം ലഭിക്കുന്നതിനെ കുറിച്ചുമാണ്. ഈ മർക്കട വൈരാഗികൾ മറ്റുള്ളവർ അറിയാതെ സ്ത്രീകളെ പുലർത്തുകയും പുറമെ പരിത്യാഗികളായി നടക്കുകയും ചെയ്യുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ മർക്കട വൈരാഗികളെ അഥവാ കപട വൈഷ്ണവരെ അങ്ങേയറ്റം എതിർത്തു. പ്രഭുപാദർ ഭാവാർത്ഥ പറയുന്നു, ഈ വൃന്ദാവനത്തിലുള്ള ഗോസ്വാമിമാർ, ഷഡ്ഗോസ്വാമിമാർ അല്ലെ, അവരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നിട്ടുള്ളത്. രൂപഗോസ്വാമിയും ഇപ്പം പറഞ്ഞിട്ടുള്ള രഘുനാഥ് ദാസ് ഗോസ്വാമി എല്ലാവരും അല്ലെ, അവരൊക്കെ വലിയ വലിയ സമ്പന്നരുടെ മക്കൾ. അതുപോലെ രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയൊക്കെ ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങള് ശമ്പളമായിട്ട് ലഭിച്ചിരുന്ന ആ രാജാവിന്റെ കീഴിലുള്ളവര് മന്ത്രിയായിരുന്നു അല്ലെ. അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് വന്നിട്ടുള്ളത് എല്ലാം അല്ലെ, അതൊക്കെ ഉപേക്ഷിച്ച് വന്നിട്ടുള്ളവരാണ്. എന്നാൽ ഇവിടെ പറയുന്നു അങ്ങനെയുള്ള രൂപഗോസ്വാമിയൊക്കെ അനുകരിച്ചിട്ട് ഒരു കൗപീനം മാത്രം അല്ലെ,
അവരൊക്കെ ഗോസ്വാമിമാരൊക്കെ നഗ്നത മറക്കാനായിട്ട് ഒരു ചെറിയ വസ്ത്രം കൗപിനം മാത്രം എടുത്ത് സഞ്ചരിക്കുന്നത്. അത് തന്നെ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് അവർ കഴിയുന്നത് അല്ലെ. ഒരു ദിവസം ഒരു 3 ദിവസത്തിൽ കൂടുതൽ ഒരു മരത്തിന്റെ കീഴിൽ തങ്ങില്ല എന്ന്. അപ്പൊ അങ്ങനെ അവര് സർവവും പരിത്യജിച്ചിട്ടുള്ളവരാണ്. അവര് ഇവിടെയുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധ ജീവാത്മാവല്ല. ഒരു ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ജരിയാണ്. രൂപമഞ്ജരി, രതിമഞ്ജരി, അങ്ങനെയുള്ള മഞ്ജരിമാരാണ് ഭഗവാന്റെ നിത്യയിലുള്ള ഗോലോക വൃന്ദാവനത്തിലുള്ള മഞ്ജരിമാരാണ്. അവരെ അനുകരിച്ചുകൊണ്ട് ധാരാളം ആൾക്കാർ ഇങ്ങനെയുള്ള കൗബീനം ധരിച്ചിട്ട് നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതിനെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ മർക്കട വൈരാഗ്യം എന്ന പദം ഉപയോഗിച്ച് എന്ന് പറയുന്നു. അവർക്ക് ഒരു ജപസഞ്ചി നോക്കിയിട്ട് ജപിച്ചുകൊണ്ട് നടക്കും. എന്നാൽ ചിന്തിക്കുന്നതൊക്കെ സ്ത്രീകളെ കൊണ്ടാണെന്ന് പറയുന്നത്. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പ്രഭുപാദ് മഹാരാജ്, സിംഹഗുരു, പ്രഭുപാദരുടെ ഗുരു, അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിഷോരിദാസ് ബാബാജിയെ അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചപ്പോൾ അദ്ദേഹം വെറുതെ അല്ല, അദ്ദേഹം പറയുകയുണ്ടായി, ഈ ശരീരം ഉപേക്ഷിച്ചാൽ എന്റെ ശരീരം കെട്ടിവലിച്ചു കൊണ്ടുപോകണം എന്നൊക്കെ പറയും. അപ്പോ അത് വളരെ ഗൗരവമായിട്ട് എടുത്തിട്ട് ധാരാളം ആൾക്കാർ കെട്ടിവലിച്ചു കൊണ്ടുപോവുകയുണ്ടായി. ഉടനെ ശിലപ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് അവിടെ വരികയും അവരോട് പറയുകയും ചെയ്തു, എന്റെ ഗുരുവിനെ നിങ്ങൾക്ക് ആർക്കും തൊടാനുള്ള അവകാശം, ഇതിൽ ഏതെങ്കിലും ഒരുവൻ ഒരു സ്ത്രീയുമായിട്ട് ബന്ധമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊടാം. അവരൊക്കെ കാഷായ വസ്ത്രമൊക്കെ ഇട്ട് വലിയ താടിയും മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് സിംഹഗുരു എന്നാണ് അറിയപ്പെടുന്നത്. അന്നത്തെ കാലത്തുള്ള ആ മാർത്ത ബ്രാഹ്മണരെയും മറ്റുള്ളവരെയും എല്ലാവരെയും എതിർത്തിരുന്നു. ഭക്തിത സേവനത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുമായിരുന്നു. അപ്പോ അങ്ങനെയുള്ള അത്രയും കഴിവും അധികാരവും എല്ലാം ഉണ്ടായി. അപ്പോ അദ്ദേഹം അങ്ങനെ പറയുകയുണ്ടായി, ഒരാൾക്ക് പോലും ഇതിൽ തൊടാനായിട്ടുള്ള യോഗ്യതയില്ല. നിങ്ങളിൽ ആരുണ്ട് സ്ത്രീകളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ, ഒരു മാസമായിട്ട്, 2 ആഴ്ചയായിട്ട്, ഒരാഴ്ചയായിട്ട് ബന്ധമില്ലാത്തവരാരുണ്ട് എന്ന് ചോദിച്ചു. അതില് 100 കണക്കിന് ആൾക്കാർ കൂടിയതിൽ എല്ലാവരും അവിടെ നിന്ന് പോവുകയുണ്ടായി. അപ്പൊ അതിനർത്ഥം എന്താണ്? അവർക്കൊക്കെ ഒരു പുറമെ സന്യാസിയാണ്, എന്നാൽ അവരുടെ ഉള്ളിലൊക്കെ ഇന്ദ്രിയാസ്വാദനത്തിന്റെ പ്രവണതയുണ്ട്. അവരൊക്കെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെയുള്ളവരെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു മർക്കട വൈരാഗികളായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ശ്രീല പ്രഭുപാദരെ വിശദീകരിക്കും. അപ്പൊ അതുപോലെയല്ല, നമുക്ക് കൂടുതൽ ഭക്തി ചെയ്യാനായിട്ട് നമ്മുടെ ഇന്ദ്രിയ ആസ്വാദന പ്രവണത ഉപേക്ഷിക്കണം എന്നാണ് പ്രഭുപാദർ പറയുന്നത്. ഇവിടെ നമ്മൾ പഠിച്ചു, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എപ്പോഴും എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള പ്രവണത ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എന്താണ്? കൃഷ്ണാവബോധത്തിൽ മുഴുമിപ്പിക്കണം, ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണം അല്ലെ. അങ്ങനെയാണെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭൗതികമായ ഉടമസ്ഥത എന്ന് പറയപ്പെടുന്ന വൃഥാ രമിക്കാതെ ഒരുവൻ കൃഷ്ണാബോധത്തിൽ മുഴുകണം. അതാണ് അവബോധ നിയന്ത്രണം. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിന് യോഗ പ്രക്രിയ അനിവാര്യമാണ്. യോഗ ഇന്ദ്രിയ സംയമ. ഇന്ദ്രിയങ്ങൾ സദാ പ്രവർത്തന നിരതമാകിയാൽ അവയുടെ പ്രവർത്തനങ്ങൾ ഭക്തിയുത സേവനത്തിൽ നിമഗ്നമാക്കണം. അവയുടെ പ്രവർത്തനങ്ങൾ ആർക്കും അവസാനിപ്പിക്കാനാവില്ല. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം കൃത്രിമമായി നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ ഫലം പരാജയമായിരിക്കും. അപ്പൊ ഇവിടെ വിശ്വാമിത്ര മഹർഷിയുടെ ഉദാഹരണവും പറയും. 10,000 വർഷങ്ങള് യോഗ ചെയ്യുകയുണ്ടായി അല്ലെ, തപസ് ചെയ്യുകയുണ്ടായി. എന്നാൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇന്ദ്രൻ അല്ലെ ഒരു അപ്സരസിനെ അയക്കുകയും അവളുടെ നൃത്തത്തിലും അവളുടെ ആ ചിലങ്കകളുടെ ശബ്ദത്തിലൊക്കെ ഭ്രമിച്ചുകൊണ്ട് ആ ധ്യാനമൊക്കെ അല്ലെ, അദ്ദേഹത്തിന്റെ ആ തപസ്സിൽ നിന്നൊക്കെ ഉണരുകയുണ്ടായി അല്ലെ. ഇത്രയും കഠിന തപസ് ചെയ്തിട്ട് എന്താ സംഭവിച്ചത്? ആ മേനകയുടെ സൗന്ദര്യത്തിൽ മുഴുകിയിട്ട് 50 വർഷത്തോളം മേനകയുടെ കൂടെ കഴിയുകയും അതിലൊരു കുട്ടി ഉണ്ടാകും, ശകുന്തള ഉണ്ടാവുക ഒക്കെ ചെയ്തു അല്ലെ. ഇതൊക്കെ കഴിഞ്ഞ് ആ മേനകയുടെ ഉദ്ദേശം പൂർത്തിയായപ്പോൾ പറഞ്ഞു, എനിക്ക് ഇത്രയൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ, എന്നെ ഇന്ദ്രൻ അയച്ചിട്ടുള്ളതാണ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ തപസ് മുടക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോകുന്നു, എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞു അല്ലെ. അപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ടത് എന്ന് അറിഞ്ഞത് അല്ലെ. പിന്നീട് ശപഥമെടുത്തു, ഞാൻ ഇനി ഒരിക്കലും സ്ത്രീകളാൽ വശീകരിക്കപ്പെടില്ല അല്ലെ, ഞാൻ ഒരിക്കലും ആരുടെയും സൗന്ദര്യത്തിൽ മുഴുകില്ല എന്ന് പറഞ്ഞ് വീണ്ടും കഠിന തപസ് ചെയ്തു. അങ്ങനെയും കുറെ 10,000 വർഷങ്ങൾ തപസ് ചെയ്തപ്പോഴേ അടുത്ത ആള് വന്നു, രംഭ വന്നു അല്ലെ. എന്നാൽ ഇപ്രാവശ്യം വിചാരിച്ചു, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ എന്തായാലും ഉണരില്ല അല്ലെ. അങ്ങനെ കുറെ അവിടെ ഉണർത്താനായിട്ട് നൃത്തവും ഇതൊക്കെ പാട്ടൊക്കെ പാടി അവസാനം എന്താ സംഭവിച്ചത്? കോപം വന്നുകൊണ്ട് അവളെ ശപിക്കുകയുണ്ടായി. അപ്പൊ ആദ്യം കാമത്തിന് വശപ്പെട്ടു, പിന്നീട് കോപത്തിന് വശപ്പെട്ടു.
തന്റെ തപശ്ശരികളൊക്കെ ഇല്ലാതായി. എന്നാൽ ഇതേ പോലുള്ള ലീല ശ്രീ ചൈതന്യ ചരിതാമത്തിൽ പറഞ്ഞല്ലേ, ഹരിദാസ് ഠാക്കൂറിന്റെ അടുക്ക അർദ്ധരാത്രിയിൽ വേശ്യസ്ത്രീ വരികയുണ്ടായി. ഒരുമിച്ച് ആരുമില്ലാത്ത സ്ഥലത്ത് ഹരിദാസ് ഠാക്കൂറിന്റെ കൂടെ ഉണ്ടായി. എന്നാലും ഹരിദാസ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു ഇഞ്ച് പോലും ഇളകിയില്ല. അദ്ദേഹം ഹരിനാമം ജപിച്ചു. തുളസി മഹാറാണിയുടെ മുന്നിൽ ഇരുന്നിട്ട് ഹരിനാമം ജപിച്ചു. ആ ശുദ്ധഭക്തന്റെ ഹരിനാമം കേട്ടിട്ട് ആ വന്നിട്ടുള്ള സ്ത്രീയുടെ മനസ്സിൽ ഉള്ള ആ മാലിന്യം പോലും ഇല്ലാതായി അല്ലെ. നമുക്കറിയാം പിന്നീട് അവളെ ഹരിനാമദീക്ഷ നൽകിയിട്ട് അനുഗ്രഹിക്കേണ്ട ഹരിദാസ് ഠാക്കൂറിന് വേണമെങ്കിൽ ആ സ്ഥലം വിട്ടിട്ട് പോവാം. ഹരിദാസ് ഠാക്കൂറിന് ഇത് നേരത്തെ അറിയാം അല്ലെ. എന്നാൽ ആ സ്ത്രീയെ കൂടി ഉദ്ധരിക്കുന്നതിനായിട്ട് അവിടെ നിൽക്കുകയുണ്ട്. അപ്പോ അതാണ് യോഗ ചെയ്യുന്നതിന്റെയും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം അല്ലെ. 3 ലക്ഷം തവണ ഹരിദാസ് ഠാക്കൂർ നാമം ജപിച്ചു. നമുക്കതുപോലെ ഒന്നും സാധിക്കില്ല അല്ലെ. എന്നാൽ പ്രഭുപാദർ പറഞ്ഞു മിനിമം 16 മാലയെങ്കിലും ജപിക്കുക. അത് കഴിഞ്ഞാല് നമ്മള് മായയുടെ പിടിയിലാവില്ല എന്നാണ്. അപ്പൊ ആ ഒരു ലീലയെ കുറിച്ചിട്ട് ഇവിടെ പറഞ്ഞു, വിശ്വാമിത്രൻ പോലും ഇരയായിട്ടുണ്ട്, മായയുടെ പിടിയിലായിട്ടുണ്ട് എന്നുള്ള കാര്യം. ഈ ശ്ലോകത്തിൽ വളരെ സാരഗർഭമായ ഒരു ആശയം സൂചിപ്പിക്കുന്നു. അതിവിടെ പറയുന്നു, പ്രസക്തം അസതാംപതി, മനസ്സെല്ലായ്പ്പോഴും അസത്തിനാൽ താൽക്കാലികമായ ഭൗതിക അസത്തിനാൽ ആകർഷിക്കപ്പെടുന്നു. സ്മരണാതീത കാലം മുതലേ ഭൗതിക പ്രകൃതിയുമായി സഹവാസത്തിനായതിനാൽ നമുക്ക് ഈ താൽക്കാലിക ഭൗതിക പ്രകൃതിയോട് പ്രതിപത്തി പതിവായിരിക്കും. നമ്മുടെ മനസ്സ് എപ്പോഴും അസത്തിനാൽ സ്വാധീനിക്കപ്പെടുമെന്നാ പറയുന്നത്, ആകർഷിക്കപ്പെടുമെന്ന്. മനസ്സ് പരമോന്നതനായ ഭഗവാന്റെ ശാശ്വതങ്ങളായ പാതാരവിന്ദങ്ങളിൽ സുസ്ഥിരമാക്കി ഉറപ്പിക്കണം. സവൈ മന കൃഷ്ണ പദാരവിന്ദയോ, മനസ്സ് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ സർവ്വതും ഹൃദയവും ശോഭനമായി തീരും. അപ്രകാരം ഭക്തിയോഗത്തിന്റെ ഗൗരവം ഈ ശ്ലോകത്തിലൂടെ പറയും. നമ്മുടെ മനസ്സ്, പ്രഭുപാദർ പറയും, നമ്മുടെ മനസ്സിനെ ഒരിക്കലും വിശ്വസിക്കാനായിട്ട് പാടില്ല എന്നുള്ളത്. അത് എപ്പോഴും വേണമെങ്കിലും നമ്മളെ കബളിപ്പിക്കാം അല്ലെ. ഇവിടെ വിശ്വാമിത്രന്റെ കാര്യം തന്നെ പറഞ്ഞു അല്ലെ. ഇത്രയും കഠിന തപസ് ചെയ്തു ഒരു സ്ത്രീയുടെ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേട്ടപ്പോൾ ആ മനസ്സ് ആ നിയന്ത്രണത്തിൽ നിന്ന് പോയി അല്ലെ. അപ്പൊ മനസ്സ് എപ്പോഴും ചഞ്ചലമായിട്ടുള്ളതാണ്. അതിനെ അല്ലെ അർജുനൻ തന്നെ പറയുന്നുണ്ട്, ചഞ്ചലം ഈ മനകൃഷ്ണ എന്ന് പറയും അല്ലെ. ഞാൻ കാറ്റിനെ പിടിച്ചു നിർത്താൻ, എന്നാൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ. അപ്പൊ മനസ്സ് എപ്പോഴും ചഞ്ചലമായിട്ടുള്ളതാണ്, നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ല. അപ്പൊ ആ മനസ്സിനെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഓർക്കാനായിട്ട് സദാസമയം ഉപയോഗിക്കാനായിട്ട് സവൈ മനകൃഷ്ണ പദാരവിന്ദയോ അല്ലെ. വചാംസി വൈകുണ്ഠ ഗുണാരി. നമ്മള് അംബരീഷ് മഹാരാജാവിന്റെ ഭക്തിത സേവനത്തെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എപ്പോഴും ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ചിട്ട് എപ്പോഴും ഭഗവാനെ ഓർക്കാനായിട്ട് അല്ലെ. അപ്പൊ ഇതിനിടെ ഒരു വൈഷ്ണവന്റെ ക്ലാസ്സിൽ വരുന്ന വൈഷ്ണവന്റെ ക്ലാസ്സിൽ കേൾക്കുകയുണ്ടായി. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് റിമൈൻഡർ വെച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഓഫീസിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലായാലും ജോലി സ്ഥലത്തായാലും ഒക്കെ ഇടയ്ക്കിടെ ഒരു 15 മിനിറ്റ് കൂടുമ്പോൾ റിമൈൻഡർ അടിച്ചുകൊണ്ടിരിക്കും. എന്താണ് റിമൈൻഡറിലുള്ള സന്ദേശം? ഹരേ കൃഷ്ണ ജപിക്കുക, ഹരേ കൃഷ്ണ ജപിക്കുക എന്ന്. അപ്പൊ ഉടനെ തന്നെ ഹരേ കൃഷ്ണ ജപിക്കും. വേറെ എന്തെങ്കിലും ജോലിയിലൊക്കെ മുഴുകിയിട്ടാണ് ഉണ്ടാവുക, എന്നാല് ജോലി ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. അതുപോലെ വേറെ എന്തെങ്കിലും യാത്ര ചെയ്യുന്ന അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ റിമൈൻഡർ അടിക്കുമ്പോൾ അപ്പോഴും ഉടനെ അല്ലെ. അപ്പൊ 16 മാല മാത്രമല്ല, 16 കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സദാസമയം ജപിക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുവാനായിട്ട് ഇങ്ങനെ വെക്കുന്നത്. നമ്മൾ വേറെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് റിമൈൻഡർ ചെയ്യും, ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന കാര്യം ചെയ്യണം അല്ലെ. പരിണാമം ജപിക്കാനായിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ നമുക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് എപ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിക്കും. അപ്പം ആ മനസ്സ്, പ്രഭുപാദർ പറഞ്ഞു, ഒരിക്കലും മനസ്സിനെ വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. ആ മനസ്സിനെ നമുക്ക് ഭഗവാന്റെ ആ സത്കഥകൾ കേൾക്കാനും ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത ശ്ലോകം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. വലിയൊരു ഭാവാർത്ഥമുള്ള ശ്ലോകമാണ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ വഞ്ചകൽപതരുപശ്യ കൃപാസിന്ധുഭ്യശ്ച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകൂടി വൈഷ്ണവന്തിക്ക് ജയ, ശ്രീ പ്രഭുപാദ്.